VFX, ട്രാൻസിഷൻ, സൗണ്ട് എഫക്റ്റ്. അപ്പോൾ ഇത് മൂന്നും നമുക്ക് കറക്റ്റായിട്ട് അറിയാമെങ്കിൽ നമ്മുടെ വീഡിയോ നമുക്ക് ക്വാളിറ്റിയോടെയും ബ്യൂട്ടിഫുൾ ആയിട്ടും ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് മൂന്നും നമ്മൾ ക്വാളിറ്റി ആയിട്ടുള്ള സാധനങ്ങൾ എടുക്കുകയാണെങ്കിൽ മാത്രമേ നമ്മളുടെ വീഡിയോ നല്ല ക്വാളിറ്റി ആയിട്ട് കിട്ടത്തുള്ളൂ. നമ്മൾ കാണുന്ന ചപ്പ് ചവറൊക്കെ എടുത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ വീഡിയോയ്ക്ക് അത്രയും ക്വാളിറ്റി കാണത്തില്ല. അത് മാത്രമല്ല ആൾക്കാർ കാണത്തുമില്ല, വേറെ ഒരു കാര്യം കാണത്തുമില്ല. അപ്പം ഇതെങ്ങനെയാണ് നമുക്ക് ക്വാളിറ്റിയോടെ നല്ല സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ആയിട്ടുള്ള ട്രാൻസിഷനും VFXും സൗണ്ട് എഫക്ട്സ് ഒക്കെ കൈൻമാസ്റ്ററിൽ തന്നെ എടുക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ടെക്നിക്കൽ വേറെ മലയാളത്തിലെ എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, നമുക്ക് അതേ വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്, ഷെയർ, കമൻറ്റ് ഒക്കെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ സൗണ്ട് എഫക്റ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് കൈൻമാസ്റ്ററിൽ തന്നെ നിറയെ സൗണ്ട് എഫക്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിനെക്കാട്ടിലും ഞാൻ താഴെ യൂട്യൂബിൻ്റെ തന്നെ സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ആയിട്ടുള്ള കുറച്ച് സൗണ്ട് എഫക്ട്സിൻ്റെ ഒരു ലിങ്ക് ഇട്ടിട്ടുണ്ട്. ഒരു ലിങ്കാണ്. നിങ്ങൾക്ക് അതിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സൗണ്ട് എഫക്ട്സ് കിട്ടുന്നതാണ്. ട്രാൻസിഷൻ. അപ്പോൾ ട്രാൻസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൈൻമാസ്റ്ററിൽ തന്നെ നിറയെ അസറ്റ് സ്റ്റോറി പോവുകയാണെങ്കിൽ നിറയെ ട്രാൻസിഷൻ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ട്രാൻസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു വീഡിയോ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ നടുക്കായിട്ടൊരു പ്ലസ് സിമ്പൽ വരും. ആ പ്ലസ് സിമ്പൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നിറയെ ട്രാൻസിഷൻ കാണാൻ സാധിക്കും, നിറയെ എഫക്ട്സ്. അപ്പോൾ ഞാനിതിൽ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഫഷണലിൽ അതിൻ്റെ അകത്ത് പോകുമ്പോഴത്തേക്കും ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് അൺകവർ, അതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതേസമയം നിങ്ങൾ അസറ്റ് സ്റ്റോറിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് നിറയെ ട്രാൻസിഷൻ അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നമുക്ക് ട്രാൻസിഷൻ കാണുന്നില്ല, ഇതാണ് ട്രാൻസിഷൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ട്രാൻസിഷൻ എന്ന് പറയുന്നത്. VFX എന്ന് പറയുമ്പോൾ നമ്മളുടെ വീഡിയോയ്ക്ക് ഇതാ ഇപ്പം നിങ്ങൾ കാണുന്നില്ലേ, ഇതൊക്കെയാണ് ഒരു VFX എന്ന് പറയുന്നത്. VFXൽ തന്നെ ബ്ലറിങ് ഉണ്ട്, അതൊക്കെ ഒരു VFX ആണ്. നമ്മളിപ്പോൾ ബ്ലർ ചെയ്ത് കാണിക്കുന്നത് അതൊക്കെ ഒരു VFXലാണ് അതൊക്കെ വരുന്നത്. അപ്പോൾ ഈ VFXൻ്റെ കാര്യത്തിൽ അതേപോലെ തന്നെ നിങ്ങൾ ലെയർ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ സെക്കൻഡായിട്ട് എഫക്റ്റ് കാണും. ആ എഫക്റ്റിൻ്റെ അകത്ത് പോകുമ്പോൾ സാധാരണമായിട്ട് ബേസിക് എഫക്റ്റ് മാത്രമേ അതിൻ്റെ അകത്ത് കാണത്തുള്ളൂ. നിങ്ങൾ ഗെറ്റ് മോർ കൊടുക്കുമ്പോൾ അസറ്റ് സ്റ്റോറിൻ്റെ അകത്ത് പോയിട്ട് നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ഒരുപാട് VFX നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് അതിനെ യൂസ് ചെയ്യും. ഇപ്പോൾ ബ്ലറർ, കളർ, ആർട്ടിസ്റ്റ്, അങ്ങനെ നിറയെ VFXൻ്റെ അകത്ത് കാണാൻ ഇതൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുമാത്രമല്ല ഈ വീഡിയോ നിങ്ങൾക്ക് പറ്റുന്ന എല്ലാ കൂട്ടുകാർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുമാത്രമല്ല ഈ വീഡിയോ ഒക്കെ ചെയ്യുന്ന എഡിറ്റ് ചെയ്യാനൊക്കെ ആഗ്രഹമുള്ള കൈൻമാസ്റ്ററിൽ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്കൊക്കെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ റെഫറൻസ് ആയിരിക്കുന്നതാണ്, നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ കാണാം. ഗുഡ് ബൈ.